കെ.പി. രാമൻ ഉണ്ണിയുടെ അച്യുതമാമ. രാവിലെ കൃത്യം 7 മണിക്കാണ് അച്യുതമാമ പ്രത്യക്ഷപ്പെട്ടത്. അതും ഒരു തിങ്കളാഴ്ച രാവിലെ. തിരക്കിന്റെ ബോയിലറിൽ കിടന്ന് സെക്കൻഡിന്റെ തന്മാത്രകളുമായി കെട്ടിമറിയുന്ന സമയം. ഒരുപാട് ദിവസമായല്ലോ അച്യുതമാമയെ കണ്ടിട്ടെന്ന ആശ്ചര്യത്തിനിടയിലും എനിക്ക് തോന്നിയത് വികർഷണമായി. ബാല്യകാല സ്വപ്നങ്ങളുടെ അച്യുതണ്ടായിരുന്നു അച്യുതമാമയ്ക്ക് ഒരു സിദ്ധിയുണ്ട്. ഒരു കാര്യം പറഞ്ഞിപ്പിക്കാൻ അതിന്റെ മുൻജന്മ സുഹൃതങ്ങളിൽ നിന്ന് തുടങ്ങി പശ്ചാത്തല വർണ്ണന കഴിഞ്ഞ് രംഗമെല്ലാം പൊഴുക്കും. ഷേവിങ്ങും പുളിയും ഒഴിവാക്കിയാൽ തന്നെ ഓഫീസ് വകക്കാർ ഗേറ്റ് നൽകിയിൽ വന്ന് ഫോൺ മുഴക്കുമ്പോഴേക്ക് ഒരുങ്ങാൻ കഴിയാറ്. നിമിഷങ്ങളെ ഇങ്ങനെ അരിച്ചു തീർക്കുന്ന പ്രഭാതരാശിയിൽ കുളിക്കുന്നതിൽ നിന്ന് 2 മിനിറ്റ് കടമെടുത്ത് അച്യുതമാമയെ ഞാൻ ആശ്ലേഷിച്ചു വീടിനകത്തേക്ക് സ്വീകരിച്ചിരുന്നു. ശോഭയെ അച്യുതമാമയ്ക്ക് ചായ കൊടുത്തു. ആ പഴുത് കുളി കഴിഞ്ഞ് പുറത്തു വരാമെന്നായിരുന്നു എന്റെ കണക്കുകൾ. 9 മണിക്ക് തുടങ്ങുന്ന കോൺഫറൻസിനുള്ള ഡാറ്റ ഓഫീസിലെത്തുമുണ്ട് പഠിക്കേണ്ടതുണ്ട്. ചായ കുടിക്കാനുള്ള സാവകാശമൊന്നും കാണിക്കാതെ അച്യുതമാമ എന്റെ പിന്നാലെ ബെഡ്റൂമിലേക്ക് വന്നു. കക്ഷത്തിലുണ്ടായിരുന്ന പ്ലാസ്റ്റിക് പൊതി 2 കൈകൾ കൊണ്ട് മുറുകെ പിടിച്ച് അദ്ദേഹം പറഞ്ഞു, മാധവ എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. എന്താ അച്യുതമാമ? ശോധനാസുഖത്തിൽ നിന്നുള്ള ചില മിനിറ്റുകൾ അടർത്തിയെടുക്കാമെന്നുള്ള വിചാരത്തോടെ ഞാൻ തമ്പിട്ട് വന്നു. അങ്ങനെ പറയാൻ പറ്റില്ല മാധവ, അതിന് കുറച്ച് സമയം, ഒരു 2 മണിക്കൂറെങ്കിലും വേണം. 2 മണിക്കൂർ, അതായത് 120 മിനിറ്റോ? ഭാര്യയ്ക്കും കൊച്ചുമോനും ദിവസത്തിന്റെ അധിപനായ എനിക്ക് വേണ്ടി തന്നെയോ കണ്ടെത്താൻ പറ്റാത്ത സമയം? അസാധ്യമായതിന്റെ കനമില്ലാത്ത ചിരിയും ചിരിച്ച് അച്യുതമാമയോട് ഞാനൊരു രോഗ്യം പറഞ്ഞു. എന്താ അച്യുതമാമ കയ്യിൽ അടക്കി പിടിച്ചിരിക്കുന്നത്? ഏതായാലും ഇന്ന് നാട്ടിലേക്ക് മടങ്ങും. താമസിക്കാനൊന്നും എനിക്ക് വയ്യ മാധവ, തിരക്കില്ലാത്തപ്പോൾ ഞാൻ വരണം. ഏതായാലും കുറച്ച് സമയം എനിക്ക് വേണം. എന്താണ് കാര്യമെന്ന് വീണ്ടും വീണ്ടും ഞാൻ തിരക്കിയിട്ടും അച്യുതമാമ ഇത്രയും പറഞ്ഞു. ബാല്യത്തിന് ഉത്സവമേറ്റിയ ആ മനുഷ്യൻ ചായ കുടിച്ച് തീരും മുൻപ് കമ്പനി വണ്ടിയുടെ ഫോൺ തിരിഞ്ഞു. എനിക്ക് ഓഫീസിലേക്ക് പോകേണ്ടി വന്നു. അച്യുതമാമ ഉടനെ മടങ്ങിയ വിവരം വൈകുന്നേരത്തിന്റെ ഏതോ അടരിൽ ശോഭ രേഖപ്പെടുത്തി വെച്ചിരുന്നു. കനപ്പെട്ട ഫയലുകളുടെ തിരക്കിൽ അതൊരു ഇൻഫർമേഷൻ ഫീഡിംഗ് ആയി എന്റെ മസ്തിഷ്കത്തിൽ അരിച്ചിരുന്നു. പിറ്റേന്ന് കാലത്ത് കുളിമുറിയിൽ കടന്നപ്പോഴാണ് അച്യുതമാമയെ കുറിച്ചുള്ള ചിന്തകൾ മനസ്സിൽ വികാരം പാറ്റിയത്. അച്ഛനെ ഓർമ്മയില്ലാത്ത എനിക്ക് ബാല്യത്തിന്റെ സംരക്ഷക പ്രതീകം അച്യുതമാമയായിരുന്നു. തോളിൽ കയറിയാൽ കുതിരയായി മാറുന്നു, ഉത്സവപ്പറമ്പിലെ അമിട്ടായി ചിരിക്കുന്നു, ഉത്രാടനാളിലെ നിറവായിത്തീരുന്നു അച്യുതമാമ. അമ്മായി മരിച്ചതിനു ശേഷം ജീവിതം അത്ര സുഖകരമല്ലെന്നും പെൺമക്കളുടെ ഭർത്താക്കന്മാരെല്ലാം തലതിരിഞ്ഞ വർഗമാണെന്നും അറിഞ്ഞിട്ടുണ്ട്. പാവം, എന്ത് കാര്യം സംസാരിക്കാനാണ് 2 മണിക്കൂർ ആവശ്യപ്പെട്ടതെന്ന പ്രശ്നത്തെ തൊട്ടതും എന്റെ ചിന്ത കട്ടായിപ്പോയി. കാരണം ബെഡ്റൂമിലേക്ക് തലതോർത്തിക്കൊണ്ട് പ്രവേശിച്ച ഞാൻ ഫോണിന്റെ റിസീവർ ചെവിയിൽ തിരുകി കഴിഞ്ഞിരുന്നു. ആന്ധ്രാ ലോഡിന്റെ എക്സൈസ് ക്ലിയറൻസിലുള്ള ചില പ്രശ്നങ്ങളെക്കുറിച്ചും യൂണിയൻ സെക്രട്ടറിക്ക് അടികൊണ്ട് ഇൻഡസ്ട്രിയൽ അൺറസ്റ്റിനെ കുറിച്ചും അഡ്മിനിസ്ട്രേഷൻ മാനേജർ ടീച്ചയ്ക്ക് ശബ്ദത്തിൽ പുലമ്പാൻ തുടങ്ങി. ആ നിമിഷം കമ്പനിയിലേക്ക് കുതിച്ച ഞാൻ അന്നും പിറ്റേന്നും അതിന്റെ പിറ്റേന്നും എക്സൈസ് ക്ലിയറൻസിന്റെ കണക്കിൽ 8 ഉം 10 ഉം ഗുണിച്ചാൽ 60 ആക്കുന്ന മന്ത്രവാദം പരീക്ഷിക്കുകയായിരുന്നു. റൈവൽ യൂണിയൻകാരിൽ നിന്ന് അടികൊണ്ട യൂണിയൻ സെക്രട്ടറിയുടെ വേദന നിലനിർത്തിക്കൊണ്ട് തന്നെ സമരം ഒഴിവാക്കാൻ പ്രയത്നിക്കുകയായിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ അച്യുതമാമയെക്കുറിച്ചല്ല, ഡോക്ടറെ കാണിക്കാൻ വൈകിയ മൂലവ്യാധിയെക്കുറിച്ച് പോലും സ്മരിക്കാൻ എനിക്ക് തരപ്പെട്ടില്ല. ആ തിരയോ നടങ്ങി വിയർപ്പിന്റെ ചാലുകൾ ഊർന്നിറങ്ങുമ്പോഴാണ് വെട്ടുകിളിപ്പറ്റം പോലെ ഓഡിറ്റേഴ്സ് കമ്പനിയിൽ ഇരച്ചു കയറിയത്. അന്ന് വൈകുന്നേരം തന്നെ അച്യുതമാമ അതാ വീണ്ടും. ഓഡിറ്റേഴ്സിനുള്ള സുഖസൗകര്യങ്ങൾ നോക്കാൻ ഏൽപ്പിച്ചവരെ നിഗൂഢമായി ശ്രദ്ധിക്കാൻ പുറത്തിറങ്ങിയതായിരുന്നു ഞാൻ. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ വരവ്. ആ ഇരിക്കൂ അച്യുതമാമ, എന്താണ് പറയാനുള്ളത്? എന്ത് കാര്യമായാലും നമുക്ക് ഉടനെ പരിഹരിക്കാം. വേണ്ട മാധവ, നീ എങ്ങോട്ടോ പുറപ്പെട്ടതല്ലേ, ഇതിന് കുറച്ച് സമയം വേണം, ഞാൻ പിന്നീട് വരാം. പാന്റും സൂട്ടുമെല്ലാം അഴിച്ചിട്ട് ലുങ്കി വാരി ചുറ്റി അദ്ദേഹത്തിന്റെ മുന്നിൽ കുന്തിച്ചിരിക്കാനാണ് അപ്പോൾ ഞാൻ ആഗ്രഹിച്ചത്. എന്റെ ജീവിതം എത്രത്തോളം എന്റെ കയ്യിലല്ല എന്ന സത്യം ഗാഢമായി നൊന്തറിഞ്ഞ നിമിഷമായിരുന്നു അത്. അനിശ്ചിതത്വത്തിൽ ഉഴറിയ എന്റെ മനസ്സിൽ പെട്ടെന്നൊരു സംശയം കുമിളയിട്ടു. എന്തെങ്കിലും പണത്തിന്റെ ആവശ്യത്തിനായിരിക്കുമോ അച്യുതമാമ വന്നിരിക്കുന്നത്? നേരെ ചൊവ്വേ ചോദിക്കാനുള്ള മടി കൊണ്ടാണോ രാഗവിസ്താരത്തിന് മുതിരുന്നത്? അദ്ദേഹത്തിന് പിൻപുറം തിരിഞ്ഞു നിന്ന്
കാലിറ കീശയിലെ പേഴ്സ് ഞാൻ വലിച്ചെടുത്തു. കുറച്ചേറെ നോട്ടുകൾ കൈവെള്ളയിൽ ചുരുട്ടിപ്പിടിച്ച് തഞ്ചത്തിൽ മുന്നോട്ട് നീങ്ങി. അച്യുതമാമയുടെ സന്ദർശനത്തിന്റെ കച്ചവടം തീർക്കാൻ ഒരു ബ്രോക്കറുടെ ചാതുര്യത്തോടെ ഞാൻ ബന്ധപ്പെടുകയായിരുന്നു. അയ്യേ, എന്താ അത്? പണം ഞാൻ കീശയിൽ തിരികെ കഴിഞ്ഞ ശേഷമാണ് അച്യുതമാമ കാര്യം മനസ്സിലാക്കിയത്. വൈദ്യുതാഘാതമേറ്റ പോലെ ഞെട്ടിത്തരിച്ച് അദ്ദേഹം നോട്ടുകൾ എടുത്ത് മേശപ്പുറത്ത് വെച്ചു. നല്ല വിരോധാഭാസം. മാധവനോട് ഇങ്ങോട്ട് പണം വാങ്ങാനല്ല ഞാൻ വന്നത്. അന്തം കിട്ടാത്ത ആ ചോദ്യം എന്റെ തൊണ്ടയിൽ കുരുങ്ങി വീണു. വല്ലാത്തൊരു അസ്വസ്ഥതയോടെ അദ്ദേഹത്തിന്റെ മെലിഞ്ഞ ശരീരത്തിലെ ഞരമ്പുകൾ എഴുന്നു നിന്നു. കഴിഞ്ഞ തവണ കൊണ്ടുവന്ന അതേ പ്ലാസ്റ്റിക് പൊതി ഇരു കൈകളിലും അച്യുതമാമ മാറി മാറി പിടിക്കുകയാണ്. പിന്നെ എന്തിനെന്നുള്ള ചോദ്യം 4 നിമിഷത്തേക്ക് മാത്രമേ എന്റെ മനസ്സിൽ അവശേഷിച്ചു. ഞങ്ങളുടെ കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന പ്രത്യേക രാസവസ്തുവിന്റെ പ്രൊഡക്ഷൻ കൂട്ടുന്ന കാര്യമാണ് കാറിൽ കയറിയ ഞാൻ പിന്നീട് ചിന്തിച്ചത്. ഒരുതരം സ്ഫോടക വസ്തുവിനായി ദുരുപയോഗപ്പെടുത്തുന്ന ആ സാധനത്തിൽ ഇപ്പോൾ നല്ല ഡിമാൻഡാണ്. ഏതോ മഹാദുരന്തം ആസൂത്രണം ചെയ്യുന്ന രാക്ഷസന്മാരുടെ ക്രോധം കമ്പോള യന്ത്രത്തിലൂടെ, ലാഭത്തിന്റെ തത്വശാസ്ത്രത്തിലൂടെ, കസ്റ്റമർ സർവീസിന്റെ സുവർണ നിയമങ്ങളിലൂടെ എന്റെ മനസ്സിനെ അപഹരിച്ചു കഴിഞ്ഞു. തിരിച്ചറിയാൻ വയ്യാത്ത താല്പര്യങ്ങൾക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന എന്റെ സിരകൾക്കിപ്പോൾ അച്യുതമാമയെ സേവിക്കാൻ സമയമില്ല. ഡിമാൻഡിനൊത്ത് ഉത്പാദനം കൂട്ടാനുള്ള എന്തെങ്കിലും ഫോം വഴി ഞാൻ കണ്ടെടുത്തേക്കില്ല. ഏറുന്ന ഡിമാൻഡ്, എക്സൈസ് ക്ലിയറൻസ്, ഓഡിറ്റേഴ്സ് തുടങ്ങിയ വിവിധ പ്രശ്നങ്ങളിലൂടെ മുന്നേറുന്നതിനിടയ്ക്ക് വീണ്ടും അച്യുതമാമ 3 തവണ വീട്ടിൽ വന്ന് നടന്നു. അദ്ദേഹത്തിന്റെ മുഖം താങ്ങാൻ കഴിയാതെ ഒടുവിൽ ഞാൻ അങ്ങേയറ്റത്തെ അവധി പറഞ്ഞു. ശരി അച്യുതമാമ, അടുത്ത ഞായറാഴ്ച രാവിലെ വരും, ഞാൻ കാത്തിരിക്കാം. അച്യുതമാമയ്ക്ക് വേണ്ടത്ര സംസാരിക്കാം. ടൈം മാനേജ്മെന്റിന്റെ സൂത്രങ്ങൾ ഉപയോഗിച്ചു സമയം പരമാവധി കുറയ്ക്കാമെന്ന ഉദ്ദേശത്തോടെയാണ് മണിക്കൂറിന്റെ കണക്കൊന്നും ഏൽക്കാത്തത്. എന്തു ചെയ്യാം, പ്രവൃത്തി ദിവസങ്ങളിലെ 24 കവിയുന്ന മണിക്കൂറെല്ലാം ഞായറാഴ്ചത്തേക്കാണ് ഞാൻ നീക്കി വയ്ക്കാറുള്ളത്. ഫോണില്ലാത്ത മുറിയിൽ വെച്ച് അമ്മാമയുമായി സംസാരിക്കാമെന്ന് കരുതി ബെഡ്റൂമും സിറ്റിംഗ് റൂമും ഞാൻ ഒഴിവാക്കി. എപ്പോഴും അടച്ചിടാറുള്ള വീടിലെ പിൻമുറി അടിച്ചു വൃത്തിയാക്കാൻ വേലക്കാരിയോട് പറഞ്ഞു. ആ പഴയ മുറിയിൽ വിങ്ങുന്ന അന്തരീക്ഷത്തിൽ ഇരുന്നപ്പോൾ മരിച്ചുപോയ അച്ഛനെയും അമ്മയെയും കുറിച്ച് ചിന്തിച്ചിട്ടു. ശരിയാണ്, എത്ര കാലമായി അവരെയെല്ലാം ഓർക്കാൻ ഒഴിവുകിട്ടില്ല. സ്മരണ എന്ന പരിചയക്കേടിലേക്ക് പ്രവേശിച്ചപ്പോഴാണ് വല്ലാത്തൊരു സത്യം ശ്രദ്ധയിൽപ്പെട്ടത്. പരമാവധി യൗവനാരംഭം വരെയുള്ള ചിത്രങ്ങൾ മാത്രമേ മനസ്സിന്റെ പുഴയിൽ പ്രതിഫലിക്കുന്നുള്ളൂ. പിന്നീടങ്ങോട്ട് വരണ്ടു വറ്റിക്കിടക്കുന്ന തമസിന്റെ തോടുകൾ മാത്രം. അപ്പോൾ കൗമാരത്തിന് ശേഷമുള്ള വിജയത്തിന്റെ സോപാനങ്ങളൊന്നും ജീവിതമായിരുന്നില്ല. പറഞ്ഞ സമയത്ത് തന്നെ അച്യുതമാമ വീട്ടിലെത്തി. ഫോണിലൂടെ ഏറ്റുകൊള്ളുന്ന ബാധകളൊന്നും തീണ്ടിപ്പോകരുതെന്ന് ശോഭയെ ഞാൻ ചട്ടം കെട്ടിയിരുന്നു. കുറെ നേരം യാതൊന്നും സംസാരിക്കാതെ എന്നിലേക്ക് തന്നെ അച്യുതമാമ നോക്കിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ തിമിരം മൂടിയ കണ്ണുകളിൽ ആർദ്രമായൊരു ചന്ദ്രക്കല നനഞ്ഞുകുതിർന്നു. അമ്മയുടെ നാമം ജപിക്കുന്ന അധരങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അച്യുതമാമയുടെ ചുണ്ടുകൾ സ്പന്ദിച്ചു. മാധവ, ഇന്നെങ്കിലും നിന്നോട് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ. അദ്ദേഹം പകുതി വെച്ചു നിർത്തി. എല്ലാ തഞ്ചങ്ങളും ഒഴിവാക്കി നിശബ്ദനായി പ്രാണന്റെ നഗ്നതയിൽ ഞാൻ ഇരുന്നു. അച്യുതമാമയുടെ കുഴിനഖം കുത്തിയ ചൂണ്ടുവിരൽ നോക്കിക്കൊണ്ടിരിക്കെ അതിന്റെ തുമ്പ് പിടിച്ച് കൗതുകപ്പെട്ട ബാല്യത്തിന്റെ ഇളം വേലിലേക്ക് ഇറങ്ങി കഥകിൽ കഠിനമായ മുട്ട്. വാതിൽ തുറന്നതും ഏരിയ ഡയറക്ടർ അടക്കം കമ്പനിയുടെ ബോസുമാരെല്ലാം കൂടി മുറിയിലേക്ക് ഇരച്ചു പോയി. ഹെഡ് ഓഫീസിൽ നിന്ന് വന്ന ചില രഹസ്യ നിർദ്ദേശങ്ങളുടെ അടിയന്തര കാര്യത്തിന് ഉടൻ ഇറങ്ങണം. ഫോണിൽ ശ്രമിച്ച് പരാജയപ്പെട്ട് നേരിൽ വന്നതാണ്. തിരക്ക് പിടിച്ച അവരുടെ സംസാരത്തിൽ പൊങ്ങുതടിയായി ഉഴറിയ എന്നെ നോക്കി അച്യുതമാമ വെന്ത പുഞ്ചിരിയോടെ പറഞ്ഞു, മാധവൻ ഇറങ്ങിക്കോളൂ. ഗേറ്റ് കടക്കുന്നതിന് മുൻപ് തിരിഞ്ഞു നിന്ന് എന്റേതല്ലാത്ത ശബ്ദത്തിൽ ഞാൻ പൊലിഞ്ഞു, അച്യുതമാമി ഞാൻ വേഗം വരാം. നിനക്കതിനാവില്ല മാധവ, ഞാൻ കാക്കുന്നില്ല. വിധി വിളംബരത്തിന്റെ ശാപക്കറ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പുരണ്ടിരുന്നു. അച്യുതമാമയ്ക്ക് മാറ്റിവെച്ച ദിവസത്തിന്റെ ചിത എരിയുന്ന സമയത്താണ് എനിക്ക് മടങ്ങാൻ കഴിഞ്ഞത്. സുഹൃത്തുക്കളായ DSP വാസുദേവനും അഡ്വക്കേറ്റ് സക്കറിയായും വരാന്തയിൽ കാത്തു നിൽക്കുന്നു. അവരുടെ അടക്കി പിടിച്ച സംസാരത്തെ ചുറ്റിപ്പിടിച്ച് ഇറങ്ങിപ്പോയ ഞാൻ അച്യുതമാമയുടെ ശവദാഹവും കഴിഞ്ഞ് രാത്രിയിൽ മടങ്ങി വന്നു. വാതിലുകളും ജനലുകളും താഴിട്ട് കൂട്ടി ഫോണിന്റെ വയറുകൾ വലിച്ചു പൊട്ടിച്ച് ഏകനായി മുറിയിലിരുന്നു. എന്റെ മേൽവിലാസം എഴുതി ഉപേക്ഷിച്ചിരുന്ന പ്ലാസ്റ്റിക് പൊതി തുറന്ന് കുറെ നോട്ടുകൾക്കിടയിൽ നിന്ന് ആ കത്തെടുത്ത് വായിച്ചു. മാധവ, എനിക്ക് ജീവിതം മതിയായി. പോകുന്നതിന് മുൻപ് നിന്നോടെല്ലാം പറയണമെന്നുണ്ടായിരുന്നു, കഴിഞ്ഞില്ല. സാരമില്ല, പിന്നെ ഈ പണം തറവാട്ട് വീട്ടിൽ നിന്ന് നിനക്കും അമ്മയ്ക്കും ബാക്കിയുള്ള ഓഹരിയാണ്. Thank you.
Thank you.